അങ്ങനെ നീണ്ട രണ്ടാഴ്ചത്തെ കാത്തിരിപ്പിന് ശേഷം ആപ്പ് ഒഫീഷ്യലി iOS 16 ബീറ്റ 4 അഥവാ പബ്ലിക് ബീറ്റ 2 ലോഞ്ച് ചെയ്തേക്കുവാണ്. മിനിങ്ങാന്നായിരുന്നു ഡെവലപ്പർ ബീറ്റ 4 ലോഞ്ച് ചെയ്തത്. ഇന്നലെ വൈകിട്ടാണ് ആപ്പ് പബ്ലിക് ബീറ്റ 2. ഇത് രണ്ടും സെയിമാണ്, ഈ നമ്പേഴ്സിൻ്റെ കാര്യത്തിൽ മാത്രം വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഈ ഒരു അപ്ഡേറ്റിൽ വന്നേക്കുന്ന ധാരാളമായിട്ടുള്ള പുതിയ ഫീച്ചേഴ്സും ചേഞ്ചസും അതോടൊപ്പം തന്നെ പെർഫോമൻസ് ആൻഡ് ബാറ്ററി ലൈഫ് ഈ കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ ദിസ് ഇസ് മീ മിലൻ ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് ബീറ്റ 4 വന്നേക്കുന്ന സൈസിന്ന് തുടങ്ങാം. നമുക്കിവിടെ കാണാം ഐഫോൺ 10Sൽ ഈ ഒരു അപ്ഡേറ്റ് വന്ന ഏകദേശം 1.53 GB ആണ്. ഡിപ്പെൻഡിങ് ഓൺ നമ്മുടെ ഡിവൈസുകൾ അനുസരിച്ച് ഈ ഒരു അപ്ഡേറ്റിൻ്റെ സൈസും മാറും. അതോടൊപ്പം തന്നെ നിങ്ങൾ പ്രീവിയസ്ലി ഏതെങ്കിലും അപ്ഡേറ്റ് സ്കിപ്പ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതനുസരിച്ചും ഈ ഒരു സൈസിൽ ചേഞ്ചസ് ഉണ്ടാകാം. പിന്നീട് നമ്മുടെ സെറ്റിംഗ്സിൽ നമ്മുടെ ബിൽ നമ്പറിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ബിൽ നമ്പറിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ തന്നെ സെറ്റിംഗ്സിൽ നിന്ന് തന്നെ നമുക്ക് ആ ബിൽ നമ്പർ എന്താണെന്നുള്ളത് കാണാൻ സാധിക്കും. ബിൽ നമ്പർ എന്ന് പറയുന്നത് 20.A5328H എന്നാണ്. ഇനിയും 5 or 6 അപ്ഡേറ്റുകൾ നമുക്ക് മിച്ചമുണ്ട്. കാരണം ഈ ഒരു അപ്ഡേറ്റ് iOS 16 പ്രോപ്പർലി റിലീസ് ചെയ്യുന്നത് നമ്മളിപ്പം ഓഗസ്റ്റിലേക്ക് കയറാൻ പോവാണ്. അതിനുശേഷം സെപ്റ്റംബർ പകുതിയോടെ എങ്കിലും ആയിരിക്കും നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് പ്രോപ്പർലി, ഐ മീൻ ഒഫീഷ്യലി നമുക്ക് എല്ലാ യൂസേഴ്സിനും ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ അതുവരെ നമുക്കൊരു 5-6 അപ്ഡേറ്റുകളോളം നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നീട് നമ്മൾ മോഡം ഫേംവെയറിലേക്ക് വരുവാണെങ്കിൽ താഴെ നമ്മുടെ മോഡം ഫേംവെയർ എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാം, ചെറിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. 4.50.03 എന്നാണ് പുതിയ മോഡം ഫേംവെയർ. പഴയ പ്രീവിയസിലുള്ള മോഡം ഫേംവെയർ എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാം, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 4.50.01 എന്നാണ്. അതുകൊണ്ട് തന്നെ സ്ലൈറ്റ്ലി ഇമ്പ്രൂവ്മെൻറ്റ്സ് നെറ്റ്വർക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റ 4 പുതിയ ഫീച്ചേഴ്സിലും ചേഞ്ചസിലേക്കും പോകാം. പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഒരു ചെറിയ കമ്പാരിസൺ വേണ്ടി നമ്മുടെ ഐഫോൺ 12 mini ഞാൻ സൈഡ് ബൈ സൈഡ് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഐഫോൺ 12 miniയിലുള്ളത് നമുക്ക് ബീറ്റ 3 ആണ്, iOS 16 ബീറ്റ 3 ആണ്. ഇത് ഐഫോൺ 10Sൽ നമുക്ക് ബീറ്റ 4. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. അപ്പം ഇനി കമ്പാരിസണിലേക്ക് പോകാം. പ്ലാൻ തന്നെ ഉള്ള ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ലോക്ക് സ്ക്രീനിലാണ്. ലോക്ക് സ്ക്രീനിലേക്ക് വരുമ്പം നമ്മുടെ ലോക്ക് സ്ക്രീൻ ആനിമേഷൻ നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കണം. അതിൽ ഐഫോൺ 12 miniയിൽ അതായത് ബീറ്റ 3 അതിൻ്റെ അൺലോക്ക് ആനിമേഷൻ വളരെ പെട്ടെന്ന് തന്നെയാണ് ഡിസപ്പിയർ ആണ്. എന്നാൽ ബീറ്റ 4 വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, കുറച്ച് നേരം അതവിടെ നിപ്പുണ്ട്, അതിന് ശേഷമാണ് അത് മാറുന്നത്. അത് ചെറിയൊരു സ്ലൈറ്റ് ഇമ്പ്രൂവ്മെൻറ്റ്സ് നമ്മുടെ അൺലോക്ക് ആനിമേഷനിൽ വന്നിട്ടുണ്ട്. പിന്നെ വന്ന മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ലോക്ക് സ്ക്രീൻ എഡിറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ജസ്റ്റ് സെൻട്രൽ ഹോൾഡ് ചെയ്ത് പിടിക്കുവാണെങ്കിൽ നമുക്ക് എഡിറ്റിലേക്ക് പോകാം. നിങ്ങൾ ജസ്റ്റ് അതിൽ ടാപ്പ് ചെയ്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാം അൺലോക്ക് ടു എഡിറ്റ് എന്ന് പറയുന്ന ചെറിയൊരു ടെക്സ്റ്റ് അപ്പിയറൻസ് അവിടെ വരുന്നുണ്ട്. നേരത്തെ പ്രീവിയസ് റിലീസിലൊന്നും തന്നെ അങ്ങനെ ഇല്ലായിരുന്നു. ഇതിൽ വന്ന അടുത്തൊരു ചേഞ്ച് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചേഞ്ച് ആണ്. നമ്മളെ സെറ്റിംഗ്സിൽ പോവാം. സെറ്റിംഗ്സിൽ അക്സസിബിലിറ്റിയുടെ ഓപ്ഷനിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും, അതായത് കൺട്രോൾ നിയർ ബൈ ഡിവൈസസ് എന്ന ഈ ഒരു ഓപ്ഷൻ. ഇത് നമുക്ക് പ്രീവിയസ്ലി ഇല്ലായിരുന്നു. ഈ ഒരു സെറ്റിംഗ്സ് കൊണ്ടുള്ള പ്രത്യേകത അല്ലെങ്കിൽ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ സെയിം ആപ്പിൾ ഐഡിയിൽ സൈൻ ചെയ്തിരിക്കുന്ന മറ്റേത് ഡിവൈസുകളും അതായത് iOS 16 കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ഡിവൈസുകളെല്ലാം തന്നെ നമുക്ക് ഈ ഒരു ഐഫോൺ കൊണ്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതായത് കൺട്രോൾ നിയർ ബൈ ഡിവൈസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഐഫോൺ 12 mini ആണ് ഇവിടെ ഉള്ളത്. ഐഫോൺ 12 mini ആണ് കാരണം ഐഫോൺ 12 miniയിലാണ് ഇപ്പം iOS 16 റൺ ചെയ്യുന്നത്. ഐഫോൺ 13 ഐപാഡിലോ ഒന്നും ഞാൻ ബീറ്റ റൺ ചെയ്യുന്നില്ല. അപ്പോൾ ജസ്റ്റ് അതിൽ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം ഐഫോൺ മിലൻസ് ഐഫോൺ കണക്റ്റഡ് എന്ന് ഇവിടെ കാണിക്കും. ഇത് കാണിച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമ്മുടെ ഐഫോൺ 10S ഉപയോഗിച്ചുകൊണ്ട് 12 കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാനിവിടെ ഈ ഒരു കൺട്രോൾ സെൻറ്റർ നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ ആക്സസ് ചെയ്യാം. കൺട്രോൾ സെൻറ്റർ, നോട്ടിഫിക്കേഷൻ സെൻറ്റർ, ഹോം ബട്ടണിൽ ടാപ്പ് ചെയ്താൽ ഇതെല്ലാം പോകും. ഇനിയിപ്പോൾ ആപ്പ് സ്വിച്ചർ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എനിക്ക് ആപ്പ് സ്വിച്ചറിലേക്ക് പോകാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്ന് കൺട്രോൾ ചെയ്യാം. സിറീന വരെ നമുക്ക് ഇവിടെ നിന്ന് വേക്കപ്പ് ചെയ്യാൻ സാധിക്കും. പിന്നീട് ആ ഒരു 3 dots ടാപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ കുറച്ച് ഓപ്ഷൻസും കൂടെ ആപ്പിൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ മീഡിയ കൺട്രോൾസ് ആണ് പ്രത്യേകമായിട്ടുള്ളത്, പോസ് പ്ലേ, പ്രീവിയസ് ട്രാക്ക് കാര്യങ്ങളൊക്കെ. അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കൂടെ നമുക്ക് ഈ ഒരു കൺട്രോൾ നിയർ ബൈ ഡിവൈസ് എന്ന് പറയുന്ന ഈ ഒരു പുതിയ ഫീച്ചറിനകത്ത് ആപ്പിൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് വന്ന മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് നമ്മളുടെ മ്യൂസിക് പ്ലെയറിൻ്റെ പ്ലാറ്ററിലാണ്. നിങ്ങൾ ലോക്ക് സ്ക്രീനിലുള്ള മ്യൂസിക് പ്ലെയറിൻ്റെ പ്ലാറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അതായത് ബീറ്റ 3 ഐഫോൺ 12 miniയിൽ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു പ്ലേ, പോസ് കാര്യങ്ങളൊക്കെ ചെറുതായിട്ടാണ് കാണാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ ആ ഒരു സ്കിപ്പ് ചെയ്യാനുള്ള ഒരു ബാർ പോലും നിങ്ങൾക്ക് ചെറുതായിട്ട്, ചെറിയൊരു ഇതായിട്ടേ കാണാൻ സാധിക്കുള്ളൂ. പക്ഷേ ബീറ്റ 4 വരുമ്പോൾ നിങ്ങൾ കാണാം ആ ഒരു പ്ലേ പോസ് ആക്ഷൻസിനെല്ലാം തന്നെ, അല്ലെങ്കിൽ ആ ബട്ടൺ സൈസ് എല്ലാം വലുതായിട്ടുണ്ട്. നമുക്ക് വലിയ രീതിയിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ആ ഒരു സ്ക്രബിങ്ങിൽ നമ്മൾ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വലുതായിട്ട് വിസിബിളായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പിന്നീട് വന്ന മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് നമ്മൾ മ്യൂസിക് ഇങ്ങനെ ലോക്ക് സ്ക്രീനിൽ പ്ലേ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു ആൽബം ആർട്ടിൽ ജസ്റ്റ് ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം
ആ ഒരു ആൽബം ആയിട്ട് പോപ്പപ്പ് ആയിട്ട് ലോക്ക് സ്ക്രീനിൽ എൻറ്റയർലി ആ ഒരു സ്പേസ് ഒക്കുപ്പൈ ചെയ്യുന്ന കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ച് നമ്മളെ ബീറ്റ 3-ലെ വന്നതാണ്. പക്ഷേ ഇപ്പം ഇച്ചിരി കൂടെ റീഡിസൈൻ ചെയ്തിട്ടുണ്ട് ആപ്പിൾ. പിന്നീട് ലോക്ക് സ്ക്രീനിൽ വന്ന മറ്റൊരു മാറ്റം എന്ന് പറയുന്നത്, നിങ്ങൾ ഇത് ഈ ലോക്ക് സ്ക്രീൻ എഡിറ്റ് ചെയ്യാൻ നേരത്ത് നമ്മൾ കസ്റ്റമൈസ് ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ബീറ്റ 3-ൽ നമുക്ക് ഈ ഒരു വിജിറ്റ് ആഡ് ചെയ്യുന്ന നേരത്ത് പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള കാര്യം ഒരു കാര്യങ്ങളും എഴുതിയിട്ടില്ല. ജസ്റ്റ് അവിടെ ഒരു വേക്കൻറ്റ് സ്പേസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ബീറ്റ 4-ലേക്ക് വരുമ്പോൾ നിങ്ങൾ കാണാം ആഡ് വിജിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ തന്നെ, അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ജസ്റ്റ് അതിൽ ടാപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിജിറ്റുകൾ ആഡ് ചെയ്യേണ്ടതാണ് എന്നുള്ളൊരു പ്ലേസ് ഹോൾഡർ ടെക്സ്റ്റ് ആപ്പിൾ ബീറ്റ 4-ലേക്ക് വന്നപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു 3-ഡോട്ടിൽ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ കാണാം സ്റ്റൈൽ കളർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. അതായത് നമുക്ക് കളേഴ്സ് ഇവിടെ മാച്ച് ചെയ്യാം, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കളേഴ്സൊക്കെ ചേഞ്ച് ചെയ്യാനും മാച്ച് ചെയ്യാനൊക്കെ സാധിക്കും. പക്ഷേ ബീറ്റ 3-ൽ നമുക്ക് ഈ ഒരു 3-ഡോട്ടിൽ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പെർസ്പെക്റ്റീവ് സൂമും അതോടൊപ്പം തന്നെ ഡെപ്ത് എഫക്റ്റ് എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നീട് വന്ന ഒരു ചെറിയ ചേഞ്ച് എന്ന് പറയുന്നത്, നമ്മൾ വൺസ് ഈ ഒരു വാൾപേപ്പറൊക്കെ സെറ്റാക്കിയതിന് ശേഷം കസ്റ്റമൈസ് ഹോം സ്ക്രീൻ എന്നുള്ളത് ടാപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാം കംപ്ലീറ്റ്ലി ഡേ ആൻഡ് നൈറ്റ് ചേഞ്ച് ആണ് ഇവിടെ വന്നേക്കുന്നത്. കാരണം ബീറ്റ 4-ൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നമുക്കിവിടെ എലിജിബിലിറ്റി ബ്ലർ, അതോടൊപ്പം തന്നെ താഴെ രണ്ട് ഓപ്ഷൻസ് എന്തിനൊക്കെയോ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. ജസ്റ്റ് അതിൽ ടാപ്പ് ചെയ്യുമ്പോൾ കളേഴ്സൊക്കെ ചേഞ്ച് ചെയ്യാറുണ്ട്. പിന്നുള്ളത് ഫോട്ടോ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. പക്ഷേ ഈ ഒരു ബീറ്റ 4-ലേക്ക് വന്നപ്പം ആപ്പിൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. അതുതന്നെയാണ് അതിനകത്ത് വലിയ അഡ്വാൻറ്റേജ്. കാരണം ഒറിജിനൽ എന്ന് പറയുന്ന വാൾപേപ്പർ അവിടെ നമുക്ക് കാണാം, കളർ, ഗ്രേഡിയൻറ്റ്, ഫോട്ടോസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബ്ലർ ബട്ടനും അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഇമേജസും നമുക്ക് വളരെ ഈസി ആയിട്ട് ബ്ലർ ചെയ്യാനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. പിന്നീട് വന്ന മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ഗെയിം സെൻ്ററാണ്. ചെറുതായിട്ട് റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിന് പുതിയൊരു സ്പ്ലാഷ് സ്ക്രീനും ആപ്പിൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട് നമ്മുടെ ആപ്പ് സ്റ്റോറിലും പുതിയൊരു സ്പ്ലാഷ് സ്ക്രീൻ ആപ്പിൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നീട് വന്ന മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ അസ്ട്രോണമി വാൾപേപ്പറിനകത്താണ്. അതിൽ എർത്തിൻ്റെ ഈ ഒരു വാൾപേപ്പറിൽ ലേശം കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഡീറ്റെയിലിംഗ് ആപ്പിൾ ബീറ്റ 4-ൽ കൊണ്ടുവന്നിട്ടുണ്ട്. കമ്പാരിങ് ടു ബീറ്റ 3 കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ട്. പിന്നീട് വന്ന മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ തേർഡ് പാർട്ടി ആപ്പ് ഡെവലപ്പേഴ്സിന് നമ്മുടെ ഈ ഒരു ലൈവ് ആക്ടിവിറ്റി എന്ന് പറയുന്ന ഈ ഒരു ഫങ്ഷണാലിറ്റി ഇപ്പോൾ അവർക്ക് വേണ്ടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതായത് അവരുടെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിൽ ഇനി മുതൽ നമ്മുടെ ഈ ലൈവ് ആക്ടിവിറ്റി APIs ഇൻക്ലൂഡ് ചെയ്ത് അവർക്കും ഈ ഒരു ലൈവ് ആക്ടിവിറ്റിയുടെ അഡ്വാൻറ്റേജ് എടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് വന്ന മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ സെറ്റിംഗ്സിലാണ്. സെറ്റിംഗ്സിലെ നോട്ടിഫിക്കേഷൻ്റെ ഓപ്ഷനിൽ നിങ്ങളിവിടെ നോട്ടിഫിക്കേഷൻ ഓപ്ഷനിൽ പോകുകയാണെന്ന് നിങ്ങൾക്ക് കാണാം. ഡിസ്പ്ലേ ആസ് എന്ന് പറയുന്ന പ്രീവിയസ്ലി ബീറ്റ 3-ൽ നമുക്ക് കാണാം. ഡിസ്പ്ലേ ആസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്ക് 3 ഓപ്ഷൻസാണ് കൊടുത്തേക്കുന്നത്. കൗണ്ട്, സ്റ്റാക്ക് ലിസ്റ്റ്, ഇതെന്താണെന്നുള്ളതും എങ്ങനെയാണെന്ന് ഫങ്ഷൻ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ഇത് സെറ്റ് ചെയ്തതിന് ശേഷം ലോക്ക് സ്ക്രീനിൽ പോയി നോക്കണമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, നമുക്ക് അതിനെല്ലാത്തിനും ഒരു ആനിമേഷൻ അല്ലെങ്കിൽ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഇമേജ് ഡീറ്റെയിലിങ്ങിലൂടെ നമുക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും. സെറ്റിംഗ്സിൽ തന്നെ വന്ന മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ മെയിൽസ് ആപ്പിൻ്റെ സെറ്റിംഗ്സിലാണ്. മെയിൽസിൻ്റെ ഓപ്ഷനിൽ നിങ്ങൾ പോവുക. അതിൽ പുതുതായിട്ടൊരു ഓപ്ഷൻ കൂടെ ഏറ്റവും താഴെ നിങ്ങൾ പോകുകയാണെന്നുണ്ടെങ്കിൽ സെൻഡിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. സെൻഡിങ്, ഇവിടെ ബീറ്റ 3-യുടെ സെറ്റിംഗ്സിലേക്ക് പോകുമ്പോൾ മെയിൽ ഓപ്ഷനിൽ കമ്പോസിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ കഴിഞ്ഞാൽ നമുക്ക് സെൻഡിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇല്ല. ബീറ്റ 4-ൽ നമുക്ക് സെൻഡിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നു. അതിൽ അൺഡു സെൻഡ് ഡിലേ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമുക്കിപ്പം സെൻഡിങ് ഡിലേ, അതായത് നമ്മൾ മെയിൽ സെൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡിലേ ടൈം നമുക്കിപ്പം സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നീട് ഇവിടെ വന്ന മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസ് ഓപ്ഷനിലാണ്. ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസ് ഓപ്ഷനിൽ നമ്മൾ ബീറ്റ 3-ൽ നമുക്ക് കാണാം ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസ് ഓപ്ഷനിൽ. ഡിസ്പ്ലേ എന്ന് പറയുന്ന ഓപ്ഷനിൽ ഏറ്റവും താഴത്തെ ഓപ്ഷനിൽ പോകുമ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് ഓപ്ഷനാണ്, സൂം ആൻഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ബീറ്റ 4-ൽ നമ്മൾ ആ ഒരു ഓപ്ഷനിൽ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം ലാർജ് ടെക്സ്റ്റ് ആൻഡ് ഡിഫോൾട്ട് എന്ന് പറയുന്ന ഒരു രണ്ടോ ചേഞ്ച്, ഒരു ടെക്സ്റ്റ് ചേഞ്ച് അല്ലെങ്കിൽ വെർബൽ ചേഞ്ച് ആണ് ആപ്പിൾ ബീറ്റ 4-ലേക്ക് വന്നപ്പം ഇതിൽ കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഡിസ്പ്ലേ ബ്രൈറ്റ്നസിൻ്റെ സെറ്റിംഗ്സിൽ സൂക്ഷിച്ച് നോക്കിയാൽ മറ്റൊരു കാര്യം കൂടെ കാണാൻ സാധിക്കും. ഏറ്റവും താഴെ ഇവിടെ ഈ ഒരു ഓട്ടോ ലോക്കിൻ്റെയൊക്കെ താഴെ നമുക്ക് മറ്റൊരു ഓപ്ഷൻ കൂടെ ഇവിടെ വന്നിട്ടുണ്ട്, റേസ് ടു വേക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോക്ക് ആൻഡ് അൺലോക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നീട് വന്ന മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് നമുക്ക് മെസ്സേജസ് ആപ്പിനകത്താണ്. മെസ്സേജസ് ആപ്പിൽ ആദ്യത്തെ ചേഞ്ച് എന്ന് പറയുന്നത് നമ്മളിപ്പം എന്തെങ്കിലും കാര്യം നമ്മളിവിടെ ടെക്സ്റ്റിൻ്റെ ഓപ്ഷനിൽ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുശേഷം നമ്മൾ എന്തെങ്കിലും ഒരു വോയിസ് റെക്കോർഡ് ചെയ്ത് അയക്കണം, ആൾക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ ടാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു വോയിസിൻ്റെ ഓപ്ഷനിൽ നമ്മൾ ജസ്റ്റ് ആ വോയിസ് റെക്കോർഡിൻ്റെ ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ആ ഒരു വോയിസ് റെക്കോർഡിംഗ് ആപ്പ് ഒരു വാർണിംഗ് തരുന്നു, ടു റെക്കോർഡ് ആൻ ഓഡിയോ മെസ്സേജ് ക്ലിയർ ടൈപ്ഡ് ടെക്സ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ മെസ്സേജസ് ആപ്പിൽ വന്ന മറ്റൊരു മാറ്റം തരുന്നത് നമുക്കിവിടെ എഡിറ്റഡ് ആയിട്ടുള്ള മെസ്സേജുകൾ നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. ഐ മെസ്സേജിൽ iOS 16 ഒരു പുതിയ ഫങ്ഷണാലിറ്റിയാണ്. മെസ്സേജ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ മെസ്സേജിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എഡിറ്റ് എന്ന് പറഞ്ഞ പുതിയ ഓപ്ഷൻ കാണാം. പക്ഷേ ഇനി മുതൽ നമ്മൾ ഈ ഒരു കാര്യം എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമുക്ക് കാണാം ഒരു ബ്ലൂ ടിക്കിൽ എഡിറ്റഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ആ എഡിറ്റഡിൽ ടാപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എഡിറ്റഡിൽ എഡിറ്റഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീവിയസ്ലി സെൻഡ് ചെയ്ത ആ ഒരു മെസ്സേജ്
എന്താണോ നമ്മൾ എഡിറ്റ് ചെയ്തത് അതിൻ്റെ ഒറിജിനൽ മെസ്സേജ് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബീറ്റാ 4 വന്നിരിക്കുന്ന മൈനർ ആയിട്ടുള്ള ചേഞ്ചസ്. ഇനി ഇതിലുണ്ടാക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത ഉള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ഇതിനോട് തന്നെ പ്രസ് റിലീസ് നോട്ടിനകത്താണ്. ഇതിൽ കാണാം റിലീസ് നോട്ടിനകത്ത് ബീറ്റാ 6 ഐപാഡ് ഓസ് 16.16 റിലീസ് നോട്ടിനകത്ത് ധാരാളം നമ്മൾ എണ്ണിയാൽ എടുക്കാത്ത അത്രയും കംപ്ലയിൻസ് അല്ലെങ്കിൽ ഇഷ്യൂസ് ആണ്, നോൺ ഇഷ്യൂസ് ആണ് ആപ്പിൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ കാണാം സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോയാൽ പോലും അത് തീരുന്നില്ല. അത്രയ്ക്കധികം കംപ്ലയിൻസ് അല്ലെങ്കിൽ ബഗ് ഫിക്സസ് ആപ്പിൾ ഇതിൽ ഉണ്ടെന്നുണ്ട്. അപ്പം ഈ ഒരു എനിക്ക് തോന്നുന്ന ബീറ്റ സെഗ്മെൻറ്റിൽ തന്നെ വൺ ഓഫ് ദ ബെസ്റ്റ് അപ്ഡേറ്റ് തന്നെയാണ് ബീറ്റ 4. കാരണം ഇതുവരെ എൻ്റെ ഉപയോഗത്തിൽ ഈ ഒരു 10S ബീറ്റ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പം സ്ലൈറ്റ് ആയിട്ടുള്ളൊരു ലാഗ് അല്ലെങ്കിൽ ആനിമേഷനിൽ ചെറിയൊരു ഒരു ലാഗ് പോലെ ഞാൻ പ്രീവിയസ് അപ്ഡേറ്റ്സിലെല്ലാം കണ്ടിരുന്നു. പക്ഷേ ബീറ്റ 4 വന്നപ്പം ആ ഒരു ലാഗോ കാര്യങ്ങളോ ഒന്നും എനിക്ക് അത്രയ്ക്കും ഫീൽ ചെയ്യുന്നില്ല. അതോടൊപ്പം തന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം നല്ല വളരെ നീറ്റായിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ബീറ്റ 4 തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ കറൻ്റ് ബീറ്റ റൺ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ബീറ്റ 4 നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. കാരണം ധാരാളം അത്രയധികം ബഗ് ഫിക്സസ് ആപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്. എസ്പെഷ്യലി ഹോം സ്ക്രീൻ സെറ്റിംഗ്സിലൊക്കെ അത്യാവശ്യം നല്ല ബഗ് ഫിക്സസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറേയധികം എന്താണ് യൂസബിലിറ്റിയിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഫീലിംഗ് നമുക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ ലഭിക്കുന്നുണ്ട്. പിന്നെ ബാറ്ററിയുടെ കാര്യത്തിലേക്ക് വരുമ്പം കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും കാരണം ഇതൊരു ബെയ്റ്റയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അത്ര കാര്യമായിട്ട് സ്ട്രെസ് ചെയ്യുന്നില്ല ബാറ്ററിയുടെ കാര്യത്തിൽ. കാരണം ബെയ്റ്റാണ്, അതിനനുസരിച്ചുള്ളൊരു ഡിഫറൻസ് നമ്മളൊരു നോർമൽ അല്ലെങ്കിൽ ഒഫീഷ്യലുള്ള റിലീസും ഈ ഒരു ബെയ്റ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടാകും. അതുകൊണ്ട് ബെയ്റ്റ റൺ ചെയ്യുന്നവർ എപ്പോഴും മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്, പെർഫോമൻസ് ബാറ്ററി പെർഫോമൻസിലേക്ക് വരുമ്പം അത്ര നല്ലൊരു പെർഫോമൻസ് ആയി വരുന്നതേ ഉള്ളൂ. കാരണം ഇനിയും ആപ്പിളിൻ്റെ എഞ്ചിനീയേഴ്സിന് ഇതിനകത്ത് കുറേ റിഫൈൻമെൻറ്റ്സിൻ്റെ കാര്യമുണ്ട്, ആവശ്യകതയുണ്ട്. അത് ചെയ്യുന്നതനുസരിച്ച് ബെറ്റർ ആവും എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ കറൻ്റ് ഈ ബെയ്റ്റ റൺ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ബെയ്റ്റ ഇൻസ്റ്റാൾ ചെയ്യുക, വളരെ നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി നമ്മൾ ലൈക്ക് ബട്ടൺ സ്മാഷ് ചെയ്യുക. സോ വൺസ് അഗെയിൻ ദിസ് ഇസ് മീ മിലൻ, കാസ്റ്റ് നെക്സ്റ്റ് വീഡിയോ. ടിൽ ദെൻ, പീസ്.